പൽഗുമാമനാ, ഇതെപ്പത്തിയേ? ഈ ന്യൂ ഇയറിന് ഇവിടെ വെച്ച് തിടുപ്പതിനടുത്ത് മദ്യപാനം നടത്തുന്നു. പിന്നെ ഒരു കാര്യം, നിർത്താൻ വേണ്ടി തുടങ്ങുന്നതാണ്, അല്ലാണ്ട് തുടങ്ങാൻ വേണ്ടി നിർത്തുന്നതല്ല. ഭാര്യമാരുടെ തീവ്രവാദ സ്വഭാവത്തിനെതിരെ ഭർത്താക്കന്മാരുടെ പ്രതിരോധ പ്രതിജ്ഞ. സത്യം പറയല, ഇന്ന് ഞാൻ അടിച്ചിരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ ഓൾ എന്നെ കൊല്ലു. ഇന്ന് നീ അടിച്ചില്ലെങ്കിൽ നമ്മൾ നിന്നെ കൊല്ലു. എട, തുടങ്ങാനല്ലേ പണിയുള്ളൂ, നിന്നെ നിർത്താനാണ് പണി. ഇത് രാവണൻ പറഞ്ഞ ശരിയാണ് കേട്ടോ, ഇവള് വെറും തീവ്രവാദിയല്ല, ഇവള് തീവ്രവാദികളുടെ ലീഡറാണ്. ഞാൻ വിചാരിച്ചു നിങ്ങള് വീണ് പണ്ടാരങ്ങി പോയിന്ന്. യൂട്യൂബ് നോക്കിട്ട് ടൈലറിംഗ് പഠിക്കുന്ന സമയത്താ നിങ്ങളെ. എന്നാണേ ടൈലറിംഗ് പഠിക്കുന്നത്? ശ്യാമള, നീ ആയുധം നായലോക്ക്. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഏ, എന്താ മണക്കുന്നത്? എന്തോ മണക്ക. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോന്ന്? കുടിച്ചിട്ടില്ല. ഏ, കുടിച്ചിട്ടില്ല. എന്നാ കുടിച്ചിട്ടില്ല? കുടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ. ഞാൻ ഒരു കാര്യം പറയാം, ക്ലബിലെ ചങ്ങായിമാരെല്ലാം ചേർന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നിർത്തുന്നതാണ്. അപ്പോ സത്യപ്രതിജ്ഞക്ക് ദൃഢം കിട്ടണ്ടെങ്കിൽ ഞാനും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ട് നിർത്തി, അത്ര തന്നെ. എല്ലാ സുഖാട്ടാ, ഇത് കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്നാ കിട്ടുന്നത്? എന്റെ ശ്യാമളെ, ന്യൂ ഇയറിലെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മറന്നിട്ട് നാളത്തെ പുതു സന്തോഷത്തെ പുതിയ വർഷത്തോടുകൂടി നമ്മളിങ്ങനെ സ്വീകരിക്കും. ഓ, അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ എല്ലാ വിഷമത്തിനും ഈ ഒരു മരുന്ന് പോരെ. അങ്ങനെയല്ലേ പറഞ്ഞാൽ ശരിയാവുക? അങ്ങനെയുണ്ടാവും. ഇത് കാണിച്ചറിയാം. മരിക്കാനല്ല, സങ്കടം എനക്കും ഉണ്ട്. എന്നാണ് ശ്യാമള കളിക്കുന്നത്? എന്തിന്നാണ് ശ്യാമള? കുടിക്കുന്നു. ശ്യാമളെ, സോറി. സുഖട്ടാ, നിങ്ങൾ കേക്ക് വാങ്ങി കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടല്ലേ അമ്മൂനെയും കനകനെയും എല്ലാരും വിളിച്ചു കൂട്ടിക്കൊണ്ടെന്നെ. എന്നിട്ടിപ്പോ എന്നാ വരുമ്പോ കൊണ്ടുവന്നേ? കുപ്പിയാ? സോറി ശ്യാമള, ഞാൻ പറഞ്ഞില്ലേ കേക്ക് എപ്പ കൊണ്ടുവരുക. ശ്യാമളെ, കേക്ക് ക്ലബിൽ വെച്ച് മറന്നുപോയി. ഒറ്റേ അമ്മോ, ആ രണ്ടിനോടും അടികൂടില്ലെന്ന് പറഞ്ഞേട്ടെ. ഏതോനാണ് ഈ സമയത്ത് വിളിക്കുന്നത്? ഹലോ എടാ, എന്താടാ സുഖു?
എടാ എൻ്റെ കേക്ക് ക്ലബിലായി പോടാ. അത് നന്നായിന്. എടാ രാവൺ ടൈമല്ലേ ഇതാക്കോല്? രാവണൻ ലങ്കയിൽ പോയിനടാ. ലങ്കയിൽ പോയനാ? പിന്നെ അല്ലാണ്ട് പിന്നെ എടൻ ബാല്യം വിട്ട് പോയിനടാ. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് പോയത് നീ മറന്നുപോയാ. ഷേടാ ഇപ്പൊ കേക്ക് ഇപ്പൊ നയ്യാ. പതിനൊന്ന് മണിയായിട്ട നീ പോയി കിടന്നുറങ്ങിയാട്ട്. ശ്യാമള, എന്തേ? ഞാനൊരു കാര്യം ചെയ്യാ, ഞാൻ ഏടുന്നെങ്കിലും ഒരു കേക്ക് ഈ സമയത്ത് സംഘടിപ്പിച്ചു കൊണ്ടുതരാം. സുഖം അറിയാട്ടോ. മാറ്റല്ലേ പിന്നെ കുട്ടികളൊക്കെ ഇവിടെ? അവനിപ്പോ എത്തിയേ? ഞാൻ ഇന്നലെ രാത്രി. അതെല്ലേ? കൊറോണ തുടങ്ങിയേ വരണം വരണം എന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. ശ്യാമളേച്ചിക്ക് കാണുന്നു കളഞ്ഞൂടപ്പാ, അല്ല പാമാറ്റ കയറി കൂടിക്കണെങ്കിലോ. നീ എന്നാടെ പണിയെന്ന് സീരിയൽ വേണ്ടി തീരണ്ടേ? അതെ, അതെ പുതിയൊരാള് കച്ചിയാ. ശ്യാമളേന്റെ കാരണോടാ, നേരത്തെ വിളിച്ചാലും മുടത്തിനി നാട്ടിലെത്തിയിട്ടുണ്ട്. എന്നാ പേരെന്ന് അറിയാം? 5G പൈക്കെല്ലാം കുറച്ച് കൂടുമ്പോ 5G ഓറിജിനൽ പേരെന്നറിയാം. കണ്ട കാട്ടറമ്മല അടിച്ചിട്ടാ വരുന്നത്. പിന്നെ മോളെ ന്യൂയോർക്ക് അല്ലേ, ഞാൻ ഏതായാലും ഒരു കേക്ക് തന്നെ ഇങ്ങോട്ട് വാങ്ങി. എന്നെ ചുറ്റിപ്പറ്റി നടന്നാല് എനിക്ക് എങ്ങനെ ജീവിച്ചെങ്ങ് പോവാം. അമ്മാവനും വരുന്നുണ്ടല്ലോ. ഹലോ രാജൻജി. ഹലോ, എന്താടോ? നമസ്കാരം നമസ്കാരം. അയ്യേ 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 അയ്യേ, ആ ഏകോനെ ഇതാരാ? ഇത് കനകൻ, നമ്മളെ വീട്ടിൽ പേപ്പർ ഇടുന്ന ഇവരെ ചങ്ങായി. ചങ്ങയ്യാ മാധ്യമ പ്രവർത്തന ബടിവാത്ത് ഇരിക്കട്ടെ. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടോ? അല്ല പെട്ടെന്ന്. ആയിക്കോട്ടെ, വളരെ സന്തോഷമല്ലേ രാജൻജി. അതെ അങ്ങനെ ആയിക്കോട്ടെ. അതെ, അവരെ വിളിക്കാമോത്തേക്ക് ഇരിക്കാ. കനക അമ്മാവാ, എടുത്ത് കുട്ടികളെ വിളിച്ചോ. അച്ചാച്ചന് കൊടുക്ക്, രണ്ട് അച്ചാച്ചന്മാർക്ക് കൊടുക്കാതെ അച്ചാച്ചനെ കൊടുക്ക. അച്ചാച്ചന്, ഹലോ സുഖു. സമയം 12:00 ആയിട്ടടാ. അല്ല ബാക്കി നീ അടിച്ച ഓയിക്കൊള്ളാർന്ന്, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്നാ പിന്നെ ഹാപ്പി ന്യൂ ഇയർ. ഏതായാലും ഈ കൊല്ലം കിട്ടണത് കിട്ടി. ശ്യാമളെ, നിങ്ങളെല്ലാവർക്കും നന്മയും സൗഖ്യവും സമാധാനവും ഈ വർഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.